Hello friends, welcome back to our channel. In the Malkana Bono, Fali in a Smile, the 14th episode. Anna, is in a Mumble episode, Ningal Kanditilingil, Maraka the Poikana. Apparently, e videos Ninga, Kuda the Light to Manslava. Kuda the number of channel, if you subscribe, say the variety, Arangal Mundangal, Maraka the subscribe in Jiga. Thought at the bell icon, go to press the Anna, number of videos in a notifications, Ninka updated title Bikinana. But Namaka video like Gibua. Starting sale number heroine and Anakin, the heroine, but I can get tension under the Varana. Tension on the Dickenda and the Baran up a hero in Branya, Vashroomy Porto and the Renta Pomet, the Longma Lusuikana, any ethereizing Vashroomy Pons again up hero in Branna, a Niki Bangir tension on the Bangir at a nervous Savana, Yam Bangir at hard working over Chase it in the Alvinic tension now on the Barayana. A pay the Kakaman number tan Parayan, a tension on the Dickenda, Vashmikan down the Barayana. Upon number heroine is the Langated Avatana Nekana, but number Ma Barayan, any tension on Avandani, the Nitical Camp, the Nitical Camp. Tension and a confident idea came Barayana. But here now can Varana, the Langator numbered a hero, did can a hero on the area. Eva Nirke Narana, a hero in Avana Nirikana. And then a hero, heroine, or Varana, Yan in a Zakan at a high can the Varana. If the Kakam of Akila group members took a buying a shocker and a Kana numbered a hero, the ball on the Barayala. King and a Varana edited a choikana. Eh, Nipada, the ball like a kind that is some Sergeant the Ringan Choikana. I such a hero and the heroine of Varana, and the tension on Nanda, Samadanik and the Barana hero in the Kaili Vidiana. Hero in the Kayana, Pangra Tanathi Tanala, the carnival hero shaken, then the Kayan, the ice valley in Shoikana. Up a hero in Barayana, Yam and the Tanatha Latil Kaimuki, Shadunda, and the Kaitra Tanathitla in the Parayana. Up a hero on the Choicity Parayana, the game Kalikamity Starta on the Barana, I should game Kalikamity Totangana. I should game Pangra tough fight, Lady Kalishon, Rigana, Eleven, and the Kalikana. Number opposite teams signing a Pankan and the Kalikana, number a hero team token the Bolavana. Number a hero. Pankra tough fight till a readil and a game book contigan, the Ganavar and the Kaliki and opposite teams. Pidalanganam and the heroine and a pankra at a paidiana. I session number of Akila team members, Salamber and Enthada, the pankra super right Kalikan alone the Caparana. Isn't good a cake when number heroine weaned a pankra detention and a Kanya rice the Palatana, pankra depression like a poem, the heroine paid in there. I upper number hero and again and the Kalikana and then a hero came pankra tough fight till a readil and a game book contigan. I session hero Parana, Ingo to Vada, Anga to Vada. Anganekawa and the Bernard Bangrid instruction good on Rigana. I insist no one a hero very out on number heroine or Yavakela team members. A game will out on it. Good a kind of a heroine pangrat paidikin and a pangrat in Nava Savana. But hero parent and the paidik and a total Sarah and the paidik and a diary at Gangalike in the Parayana. At the session number a heroine Kalikin the animation Dizil Kanikana. Number heroine and a power soaking an initial and Arakana. Open a team or alamanita. Number a heroine. Attacky and number heroine in this attacky and stramikinander. And Alam Avari and Alla Power Lala is under Avari Banker Super Kaliki and up another heroine Korsu Vika Vana. I session opposite team lay player and the heroine the Melikuru Villa Power Ikeana. A power Ikeam take a heroine in a Maranji Vidaminti Todagana in a pang slow motion Labina Tiganikana. Upam hero heroine to Parayana, the Pedikin the Mandava, game La Tota Tane, the Veshmikun the Mandan the Varayana, up and the fat team Parayana Sara. The way you game is touched in England, Kaira stable depression like on the Bonda. Will you carry to Veshmik on the Mandan Varana? Number a heroine and a game and slip Arayana, Bangrad, hard work, the night full light, hard work, Edu, and you can die game is Jace, Betatulu, Lavidin Nokunza, Avalenduri hard work it to the Iron Nokatilla, with Jace, Leon, the Nokatulu, and the Yan and a Bangrad hard work, the night full light in the Badishu and the current heroine, hero in the book like a Nokana. About a night full light, the Korsh notes and notes Nokum. Avaka game in the Kore, the Idiolokam and Slavana, and the opposite team player when the window is power Icana, power number heroine and the Chinese in a heroine control Akana. I say a triangle, Rubatilla, Akita, Avene, Tolpikana, and the number heroine team is Jaykana. Jay's session number heroine and his sister, the Namuni, and the keyboard link in a Yaki Gonda, Ericana. Is the Ganaman number of Akila team members, Ella heroine and Nokita heroine, the backlight of Anakana, number heroine and I would in the Pangat Karayan. Up
അപ്പൊ നമ്മുടെ ഹീറോ വന്നിട്ട് ഹീറോയുടെ കയ്യിൽ കയറി പിടിച്ചിട്ട് ഇന്ന് നീ നന്നായി കളിച്ചു എന്ന് പറയാണ്. അപ്പൊ ഹീറോയിനാണെങ്കിൽ കണ്ണീരൊക്കെ തുടച്ചിട്ട് ഹീറോയിനെ ഒന്ന് നോക്കിയിട്ട് ചിരിച്ചിട്ട് വീണ്ടും കരയാൻ തുടങ്ങി. ഇത് ഭയങ്കര സാഡായിട്ട് തോന്നും ഹീറോയിൻ കരയുന്നത് കാണുമ്പോൾ. അപ്പൊ നമ്മുടെ ഹീറോ വീണ്ടും പറയാണ് നീ ഇന്ന് നന്നായിട്ട് കളിച്ചു എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ബാക്കിയുള്ള ടീം മെമ്പേഴ്സ് എല്ലാം പറയാണ് ഇന്ന് നമ്മുടെ ഹീറോയിൻ നന്നായിട്ട് കളിച്ച് ജയിച്ചത് കാരണം നമുക്ക് എല്ലാവർക്കും പുറത്ത് പോയിട്ട് ഡിന്നർ കഴിക്കാം എന്ന് പറയാണ്. അതിന്റെ വീണ്ടും പറയാണ് ഇന്ന് നമ്മൾ നൈറ്റ് പോയിട്ട് ഡിന്നർ കഴിക്കുന്നതാണ്, നമ്മുടെ മാനേജറാണ് ഇതിന് പേ ചെയ്യുന്നതെന്ന് പറയണം. അപ്പൊ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അപ്പൊ അവരെല്ലാവരും പുറത്തേക്ക് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. നമ്മുടെ ഹീറോയിനും പുറത്തേക്ക് പോകാൻ വേണ്ടി നടന്ന് ഇങ്ങോട്ട് വരികയാണ്. അപ്പൊ ഹീറോയിൻ ഹീറോയിന്റെ സിസ്റ്റത്തിനെ അങ്ങോട്ടൊന്ന് തിരിഞ്ഞ് നോക്കുകയാണ്. എന്നിട്ട് ഹീറോയിൻ ഇങ്ങനെ മനസ്സിൽ പറയാണ് നമ്മൾ നിറയെ ഹാർഡ് വർക്ക് ചെയ്യണം, ഒരു പ്രൊഫഷണൽ പ്ലെയർ ആണെങ്കിൽ നിറയെ ഹാർഡ് വർക്ക് ചെയ്യണം, കുറെ സാക്രിഫൈസ് ഒക്കെ ചെയ്യണം എന്ന് പറയാണ്. അതിനുശേഷം ഹീറോയിൻ അന്ന് നൈറ്റ് തോറ്റ ദിവസം കിടന്ന് കരഞ്ഞത് ആ കാര്യങ്ങളെല്ലാം നമ്മുടെ ഹീറോയിൻ ഭയങ്കരമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഹീറോയിൻ ആണെങ്കിൽ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് അവള് ജയിച്ചത് കാരണം. അതിനുശേഷം അവരെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് പോവാണ്. അപ്പൊ ബസ്സിൽ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഹീറോയിൻ ഫോൺ നോക്കുകയാണ്. ഫോൺ നോക്കുമ്പോൾ ഹീറോയിന് ഒരു വീഡിയോ കിട്ടുകയാണ്. എന്ത് വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹീറോ കഴിഞ്ഞ ദിവസത്തെ മാച്ചിന് ശേഷം ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ ഇന്റർവ്യൂവിൽ ഹീറോയിനെ പറ്റി ഭയങ്കരമായിട്ട് പുകഴ്ത്തി സംസാരിക്കുന്നത് ഹീറോയിൻ കാണാണ്. ഇത് കണ്ടിട്ട് ഹീറോയിൻ വന്നിട്ട് മാനേജറിന്റെ അടുത്ത് കാട്ടിക്കൊടുക്കുകയാണ്. അപ്പൊ മാനേജറും കണ്ടിട്ട് മാനേജറും പറയുന്നത് ഓ ഇവൻ നിന്നെ പറ്റി ഭയങ്കരമായിട്ട് നല്ല കാര്യങ്ങളാണല്ലോ പറയുന്നത്, ഭയങ്കരമായിട്ട് പുകഴ്ത്തി പറയുന്നുണ്ടല്ലോ എന്ന് പറയാണ്. അപ്പൊ ഇതെല്ലാം ഇവർ രണ്ടുപേരും ഈ വീഡിയോനെ പറ്റി സംസാരിക്കുന്നത് കാണുമ്പോൾ ഹീറോ ചോദിക്കണേ എന്താന്ന് ചോദിച്ചിട്ട് ഹീറോയിന്റെ ഫോൺ പിടിച്ചു വാങ്ങുകയാണ്. ഇത് കാണുമ്പോൾ ഹീറോയിൻ ചോദിക്കണേ നീ എന്താ ചെയ്യുന്നതിന്റെ ഫോൺ ഇങ്ങ് താന്ന് പറഞ്ഞിട്ട് ഹീറോയുടെ അടുത്ത് നിന്ന് ഫോൺ തപ്പാണ്. അപ്പൊ ബസ് വന്നിട്ട് ബ്രേക്ക് ഇടുകയാണ്. അപ്പൊ ഹീറോയിനാണെങ്കിൽ വീഴാൻ തുടങ്ങുകയാണ്. വീഴാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ഹീറോ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഹീറോയിന്റെ ഇടുപ്പിൽ പിടിച്ചിട്ട് ഹീറോയിനെ ഇങ്ങനെ ഹോൾഡ് ചെയ്യുകയാണ്. ഇത് കാണുമ്പോൾ എല്ലാവരും വാന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോക്കായിട്ട് അവരെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മുടെ ലൂ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നിൽക്കുന്ന ആ പോസ് കറക്റ്റ് ആയിട്ട് ഫോട്ടോ എടുക്കുകയാണ്. ആ സൗണ്ട് കേട്ടിട്ട് നമ്മുടെ ഹീറോയിന് എഴുന്നേക്കാണ്. എന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് നേരെ ബാക്കിലേക്ക് പോയിട്ട് അവൾ അവളുടെ സീറ്റിലിരിക്കുകയാണ്. അതിനുശേഷം ബാക്കിയുള്ളവരെല്ലാം ചോദിക്കുകയാണ് ഹീറോയുടെ എന്താടാ ചെയ്തേന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഹീറോ പറയണേ ഏ അവള് ചെറിയ അനിമൽ പോലെയാണ് അതുകൊണ്ടാ രക്ഷിച്ചതെന്ന് പറയാണ്. ഇത് നമ്മുടെ ഹീറോയും കേൾക്കുകയാണ്. എന്നിട്ട് ഹീറോയും പറയാണ് ഞാൻ ചെറിയ അനിമലൊന്നുമല്ല എന്ന് പറയാണ്. അതിന്റെ അടുത്ത സീനിൽ ഇവരെല്ലാവരും കൂടെ റെസ്റ്റോറൻറ്റിൽ വരികയാണ്. റെസ്റ്റോറൻറ്റിൽ വന്ന ശേഷം നമ്മുടെ ഹീറോയ്ക്ക് ഒരു കോള് വരികയാണ്. കോള് വരുന്ന കാണുമ്പോൾ നമ്മുടെ ലൂ പറയാണ് ഇതേ ഹീറോയുടെ ഗേൾഫ്രണ്ട് വിളിക്കുന്നു എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോയിൻ എന്ത് ഹീറോയ്ക്ക് ഗേൾഫ്രണ്ട് ഉണ്ടോ എന്നിങ്ങനെ മനസ്സിൽ പറയാണ്. അതിനുശേഷം ഹീറോ ആ കോൾ അറ്റൻഡ് ചെയ്യാണ്. അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്ക് ഹീറോയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. വിളിച്ച ആൾ ചോദിക്കുകയാണ് ഹീറോയിൻ ആരാന്ന് ചോദിക്കുകയാണ്. അപ്പം ഹീറോ പറയാണ് ഏ ഹീറോയിൻ ഞങ്ങളുടെ ജസ്റ്റ് ടീംമേറ്റ് മാത്രമാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല, നീ തെറ്റായിട്ട് വിചാരിക്കരുതേ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ഹീറോയിൻ കൺഫേം ചെയ്യാണ് ശരിക്കും വിളിച്ചത് ഹീറോയുടെ ഗേൾഫ്രണ്ട് തന്നെയായിരിക്കും എന്ന് കൺഫേം ചെയ്യാണ്. അതിനുശേഷം ഹീറോയിൻ ശോകമായിട്ട് ഞാൻ റെസ്റ്റ് റൂമിൽ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് ഹീറോയിൻ ആയിട്ട് റെസ്റ്റ് റൂമിലേക്ക് വരികയാണ്. റെസ്റ്റ് റൂമിൽ വന്ന ശേഷം ഹീറോയിൻ എന്ത് ഹീറോയ്ക്ക് ഗേൾഫ്രണ്ട് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര ശോകമാണ്. അതിനുശേഷം ഹീറോയിൻ ഒരു കാര്യം ആലോചിക്കുകയാണ്. മുമ്പ് ഒരു ദിവസം ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഹീറോയിൻ ഹീറോയോട് പറയാനിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ ഗേൾഫ്രണ്ട് ഭയങ്കര ലക്കി ആയിരിക്കും കാരണം നിങ്ങൾ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ കാര്യം ഹീറോയിൻ ഓർക്കാണ്. ഇപ്പൊ നമ്മുടെ ഹീറോയിനെ കാണാനായി ഭയങ്കര ജലസി ഫീൽ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഹീറോയിൻ റെസ്റ്റ് റൂമിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴും ഹീറോ വന്നിട്ട് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഹീറോ ഫോൺ കട്ട് ചെയ്തിട്ട് അവിടെ വെക്കുമ്പോഴത്തേക്കും വീണ്ടും ഒരു കോള് വരികയാണ്. അപ്പൊ വീണ്ടും ഹീറോ എടുത്ത് ഇങ്ങനെ അറ്റൻഡ് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഹീറോയും വന്നിട്ട് ഹീറോയോട് ചോദിക്കുകയാണ് ആരാന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഹീറോ പറയണ അമ്മയാന്ന് പറയാണ്. അപ്പോഴാണ് ഹീറോയിന് ഒരു സമാധാനമാവുന്നത്. നമ്മുടെ ഹീറോ ആണെങ്കിൽ അമ്മനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അമ്മ ഹീറോയോട് പറയാണ് ഇതുപോലെ നിനക്ക് ബ്ലൈൻഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഹീറോ ചോദിക്കുക എന്ത് ബ്ലൈൻഡാ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ഹീറോയിന് ഞെട്ടാണ്. ഹീറോയ്ക്ക് വന്നിട്ട് ബ്ലൈൻഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോൾ അപ്പൊ നമ്മുടെ ഹീറോ വന്നിട്ട് അമ്മയോട് പറയണം അമ്മ എനിക്ക് ടൈമേ ഇല്ല, ഞാനിവിടെ ഭയങ്കര ബിസിയാണ്, ആ പെണ്ണ് എത്ര സുന്ദരിയാണേലും എനിക്ക് ടൈമേ ഇല്ല, ഞാൻ പോയി കാണില്ല എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ടാൻ ഹീറോയോട് പറയണം ആ ബ്യൂട്ടി ഗേളിനെ എനിക്ക് സെറ്റാക്കി തടാ എന്ന് പറയാണ്. അപ്പൊ ബാക്കി ടീം മെമ്പേഴ്സ് പറയണം അതൊന്നും നിനക്ക് സെറ്റാവത്തില്ലടാ എന്ന് പറയാണ്. നമ്മുടെ ഹീറോയിൻ ആണെങ്കിൽ ഭയങ്കര ശോകമായിട്ട് അവിടെ ഇരിക്കുകയാണ്. അതിനുശേഷം ഹീറോ വന്നിട്ട് ലൂവിന്റെ അടുത്ത് ഫോൺ കൊടുക്കുകയാണ്. അപ്പൊ ലൂ അമ്മയോട് പറയാണ് അമ്മ അമ്മ ടെൻഷനൊന്നും അടിക്കണ്ട, ഞാൻ ബ്രോനെ കൊണ്ട് എങ്ങനെയെങ്കിലും ബ്ലൈൻഡിന് സമ്മതിച്ചോളാം പറഞ്ഞു വിട്ടോളാം എന്ന് പറയാണ്. ഇതെല്ലാം നമ്മുടെ ഹീറോയിൻ കേട്ടിട്ടാണെങ്കിൽ ഭയങ്കര ശോകമായിട്ട് ഇരിക്കുകയാണ്. അതിന്റെ അടുത്ത സീനിൽ എല്ലാവരും പറയുകയാണ് അടുത്ത മാച്ചിന് വേണ്ടി നമ്മൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം, ഓപ്പണർ ടീംസിനെ പറ്റിയിട്ട് ഓപ്പോസിറ്റ് പ്ലെയേഴ്സിനെ പറ്റിയിട്ട് നന്നായിട്ട് മനസ്സിലാക്കി വെക്കണം, എന്നാലേ നമുക്ക് ഗെയിമിൽ ജയിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹീറോയിൻ ആണെങ്കിൽ ഇതെല്ലാം കേട്ടിട്ട് ഭയങ്കര ശോകമായിട്ടിരിക്കുകയാണ്. ഹീറോയിൻ എന്താ ചിന്തിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹീറോ ബ്ലൈൻഡ് ആയിട്ട് പോകുന്നതിനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിന്റെ അടുത്ത സീനിൽ എല്ലാവരും നൈറ്റ് ഫുൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹീറോയിൻ ആണെങ്കിൽ ഹീറോയെ പറ്റി തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, നാളെ ബ്ലൈൻഡ് ഡേറ്റിന് പോകുന്ന കാര്യമൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടുത്ത സീനിൽ നെക്സ്റ്റ് ഡേ കാണിക്കാൻ, നെക്സ്റ്റ് ഡേ നമ്മുടെ ഹീറോയിൻ സിസ്റ്റത്തിന് മുന്നിൽ ഇരുന്നിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഹീറോ ഇങ്ങനെ ഒരുങ്ങി താഴേക്ക് ഇറങ്ങി വരുന്ന കാണുമ്പോൾ ഹീറോയിൻ പോയി ചോദിക്കുകയാണ് എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഹീറോ പറയണ ആ പെണ്ണിനെ കാണാൻ വേണ്ടി പോവാന്ന് പറയാണ്. അപ്പൊ നമ്മുടെ ഹീറോയിൻ ചോദിക്കുകയാണ് ഏത് പെണ്ണാന്ന് ചോദിക്കുകയാണ്. അപ്പം ഹീറോ പറയാണ് ഡേറ്റിന് പോവാന്ന് പറയാണ്. അപ്പൊ നമ്മുടെ ഹീറോയിൻ ഓ അതെയോ നന്നായിട്ട് പോയിട്ട് വന്നൊക്കെ പറയാണ്. അതിനുശേഷം ഹീറോ പുറത്തേക്ക് ഇറങ്ങി പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. ഹീറോയിൻ ആണ് അവിടെ വന്നിരുന്നിട്ട് ഹീറോ പോകുന്നതന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ബാക്കിയുള്ള ടീം മെമ്പേഴ്സ് എല്ലാം ബാക്കി കാര്യങ്ങൾ, ഗെയിമിന്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ ഹീറോയിൻ ആണെങ്കിൽ അതൊന്നും ഗവനിക്കുന്നു കൂടിയില്ല, നമ്മുടെ ഹീറോ പോകുന്നത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടുത്ത സീനിൽ നമ്മുടെ ഹീറോ ഡേറ്റിംഗിന് വന്ന പെൺകുട്ടിയെ കാണിക്കുകയാണ്. അവളാണെങ്കിൽ ഹീറോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പൊ ഹീറോ അടുത്തേക്ക് വന്നിട്ട് സൂ എന്ന് വിളിക്കുകയാണ്. ആ പെൺകുട്ടിയുടെ പേരാണ് സൂ. അവളപ്പം നമ്മുടെ ഹീറോയിനെ നോക്കിയിട്ട് വാവ് സൂപ്പർ, ഇവനെ കാണാൻ എന്താ സ്റ്റൈൽ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഹീറോ പറയാണ് ഞാനാണ് ചെങ് എന്നും പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പം ആ സൂ പറയാണ് ഒന്നും പറഞ്ഞിട്ട് അവള് പറയാണ് ഞാൻ ഇന്ന് റെസ്റ്റ് റൂമിൽ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് റെസ്റ്റ് റൂമിലേക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് അവള് മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അവളുടെ അമ്മ അവളെ കോൾ ചെയ്യാണ്. അപ്പൊ സൂ ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് അമ്മയോട് പറയണം, അമ്മ എനിക്ക് ഈ പയ്യനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട അമ്മ, ആരമ്മ ഈ പയ്യനെ ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ അവളുടെ അമ്മ ചോദിക്കുകയാണ് നിനക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ സൂ പറയാണ് ആ അമ്മ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയാണ്. അതിന്റെ അടുത്ത സീനിൽ നമ്മുടെ ഹീറോയാണ് കാണിക്കുന്നത്. ഹീറോയാണ് ഈ ഹീറോയിനുമായിട്ട് മെസ്സേജ് വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഹീറോയിൻ ചോദിക്കുകയാണ് എങ്ങനെ പോകുന്നു ഡേറ്റിംഗ് ഒക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഹീറോ പറയണം ആ ഇപ്പോഴാണ് ആ പെൺകുട്ടിയെ കണ്ടെന്ന് പറയാണ്. എന്നിട്ട് ഹീറോ പറയാണ് ഇവിടെയാ ഉള്ളതെന്നൊക്കെ പറയാണ്, ഏത് സ്ഥലത്ത് അവർ വന്നേക്കുന്നതെന്നൊക്കെ പറയാണ്. അപ്പൊ ഹീറോയും പറയാണ് ഇവിടുന്ന് കുറച്ചും കൂടെ പോയിട്ടുണ്ടെങ്കിൽ ഒരു സ്ട്രീറ്റ് ഫുഡ് ഉണ്ട്, അവിടെ അത് ഏത് പെൺകുട്ടിക്ക് വാങ്ങിക്കൊടുത്താലും അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും എന്ന് പറയാണ്. അപ്പൊ ഹീറോ ഓക്കെ എന്ന് പറയാണ്. അതിന്റെ അടുത്ത സീനിൽ സൂ വന്നിട്ട് ഹീറോയുടെ അടുത്തേക്ക് വന്നിട്ട് അവിടെ വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഹീറോ ബില്ല് പേ ചെയ്യുകയാണ്. അപ്പൊ സൂ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് ഒരു പെൺകുട്ടി വന്നിട്ട് റെസ്റ്റ് റൂമിൽ പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവള് മേക്കപ്പ് ചെയ്തു എന്നതാണ് അർത്ഥം എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹീറോ ആണ് ഇതൊന്നും ശ്രദ്ധിക്കുന്നതേ ഇല്ല. അപ്പൊ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പം ആ പെൺകുട്ടി ചോദിക്കുകയാണ്, സൂ ചോദിക്കുകയാണ് നിങ്ങൾ ഈ സ്പോർട്സ് പ്ലെയർ ആണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഹീറോ ആ അതെന്ന് പറയാണ്. അതിന്റെ അടുത്ത സീനിൽ നമ്മുടെ ഹീറോയും ആ സൂവും കൂടെ ഇങ്ങനെ നടന്നു വരുമ്പോൾ ആ സ്ട്രീറ്റ് ഫുഡ് കട കാണുകയാണ്. അപ്പം ഹീറോ പറയാണ് വാ നമുക്ക് അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാന്ന് പറയാണ്. ഇത് കാണുമ്പം ആ സൂ പറയാണ് അവിടെ പോയിട്ടോ അവിടത്തെ ഫുഡൊന്നും നല്ലതായിരിക്കില്ല, കൂടാതെ ഹൈജീനിക്കും ആയിരിക്കില്ല എന്ന് പറയാണ്. ഇതൊന്നും നമ്മുടെ ഹീറോ കേൾക്കാണ്ട് അങ്ങോട്ട് പോയിട്ട് ഫുഡ് വാങ്ങാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പൊ സൂ പറയാം ഓ നമ്മളും പോയേക്കാം എന്ന് പറഞ്ഞിട്ട് അവന്റെ പിന്നാലെ പോവാണ്. അപ്പൊ നമ്മുടെ ഹീറോ ആ കടയിൽ ചെന്നിട്ട് കുറെ ഫുഡ് ഓർഡർ ചെയ്യാണ്, എന്നിട്ട് വാങ്ങിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ അവിടെയുള്ള ഗേൾസ് എല്ലാം കണ്ടിട്ട് ഹോ വാ എത്ര ഹാൻസം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ സൂ വന്നിട്ട് ചോദിക്കുകയാണ് ഇതൊക്കെ ആർക്കാന്ന് ചോദിക്കുകയാണ്. അപ്പം ഹീറോ പറയാണ് ഇതെന്റെ പെറ്റിനാന്ന് പറയാണ്. അപ്പൊ സൂ ചോദിക്കുകയാണ് എന്താ ഡോഗ് ആണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഹീറോ പറയണ അല്ല ഒരു റാബിറ്റാന്ന് പറയാണ്. അപ്പൊ സൂ ചോദിക്കുകയാണ് റാബിറ്റ് കോൽ ഫുഡ് കഴിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഹീറോ പറയാണ് ആ റാബിറ്റ് എന്ത് കുപ്പ കൊടുത്താലും കഴിക്കുമെന്ന് പറയാണ്. അപ്പൊ അവിടെ പെട്ടെന്ന് മഴ പെയ്യാണ്. മഴ പെയ്യുമ്പം നമ്മുടെ ഹീറോ പോയിട്ട് കാർ എടുത്തോണ്ട് വരികയാണ്. അപ്പൊ സൂ വന്നിട്ട് ആ കാറിൽ കയറുകയാണ്. അപ്പം സൂ പറയാണ് ഓ ഇന്നത്തെ കാലാവസ്ഥ തീരെ മോശമാണെന്ന് പറയാണ്. അപ്പൊ ഹീറോ പറയാണ് നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നീ നല്ല പെൺകുട്ടിയാണ്, പക്ഷെ നമുക്ക് രണ്ടുപേർക്കും ചേരത്തില്ല എന്ന് പറയാണ്. സൂ ആണെങ്കിൽ ഇത് കേട്ടിട്ട് റിപ്ലൈ ഒന്നും കൊടുക്കുന്നില്ല. എന്നിട്ട് ഹീറോ പറയാണ് ഞാൻ നിന്നെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവര് പോവാണ്. അതിന്റെ അടുത്ത സീൻ ഇവിടെ ഹീറോയിനെയാണ് കാണിക്കുന്നത്. ഹീറോയിൻ ആണെങ്കിൽ നമ്മുടെ ഹീറോ വരാത്തോണ്ട് ഹീറോയിനെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പുറത്താണെങ്കിൽ മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഹീറോയിൻ ആണ് ഈ സിസ്റ്റത്തിന് മുന്നിൽ ഇരുന്നോണ്ടാണ് അവിടെ ഗെയിം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹീറോയിൻ ആണ് ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ കെ വന്നിട്ട് ചോദിക്കുകയാണ് ഗെയിം കളിക്കുന്നുണ്ട് പക്ഷെ നീ ശ്രദ്ധിക്കുന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഹീറോയിൻ പറയണ ഞാൻ നോക്കുന്നുണ്ട് എന്ന് പറയാണ്. ഇതെല്ലാം നമ്മുടെ ലൂ അവിടെ ഇരുന്നിട്ട് കേൾക്കുകയാണ്. എന്നിട്ട് ഹീറോയിൻ പറയാണ് ഇപ്പം നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്, ചെങ്ങാണെങ്കിൽ തിരിച്ചു വരുന്നത് കാണുന്നില്ലല്ലോ എന്ന് പറയാണ്. അപ്പം ലൂ പറയാണ് അതിന് ചെങ് വന്നിട്ട് ഡേറ്റിങ്ങിനല്ലേ പോയത്, അത് സക്സസ്ഫുൾ ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് ലേറ്റ് ആവുന്നതെന്ന് പറയാണ്. എന്നിട്ട് ലൂ പറയാണ് എനിക്ക് ഉടനെ തന്നെ ഒരു സിസ്റ്റർ ലോ വരുമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ഹീറോയിനാണ് ദേഷ്യം വന്നിട്ട് അവൾ കളിച്ചുകൊണ്ടിരുന്ന ഗെയിം സ്റ്റോപ്പ് ചെയ്തിട്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുകയാണ്. സോ ഇതോടെ നമ്മുടെ എപ്പിസോഡ് കഴിഞ്ഞു ഫ്രണ്ട്സ്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കണം കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആയിട്ട് ലഭിക്കുന്നതാണ്. ബൈ ഗൈസ്.